ഇത് നമ്മുടെ റോട്ടറി ഹാമറിൽ 800 വാട്ട്സിൻ്റെ ഒരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അഡീഷണൽ ആയിട്ടൊരു ചക്കും കൂടെ ഉണ്ട്. ഇത് വെള്ള ചക്ക് കൂടാതെ SDS ക്യുക്ക് ചക്ക് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് കാണാം. ഇനി ഇതാണ് 800 വാട്ട്സിൻ്റെ റോട്ടറി ഹാമർ നമുക്ക് വരുന്നത്. ഇതാണ് വരുന്നത് മോഡല്. ഇതിൻ്റെ ക്യുക്ക് ചക്ക് SDS ക്യുക്ക് ചക്കാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 5 ബിറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ കാർബൺ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി ഇതുമുള്ള ചക്ക് നമ്മൾ ഊരിയെടുക്കുകയാണ്. ഇതെടുത്തിട്ട് നമ്മൾ സാധാ നമ്മുടെ ചക്ക് നമുക്ക് കൊടുത്തു. ഇതിൽ സാധാരണ നമ്മൾ വിറ്റുകളിട്ടിട്ടും ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്. ഇനി മറ്റേ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കൊടുക്കുകയും ചെയ്യാം.